കും ഗുരുഭ്യോ നമ. സം സരസ്വത്യൈ നമ. ഗം ഗണപതയേ നമ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആദിത്യഹൃദയം. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കും നേരം എങ്ങനെയെന്നറിഞ്ഞീലഗസ്ത്യൻ തഥാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൾ. ആകാശദേശാൽ പ്രഭാകര സന്നിപൻ വന്നിച്ചു നിന്നു രഘുകുലനാഥനാനന്ദമിയൻ അരുൾ ചെയ്താൻ അഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോഴിവിടേക്ക് വന്നിതു ഞാനടോ. താപത്രയവും വിഷാദവും തീർന്നുപോം, ആപത്തു മറ്റുള്ളവയും അകന്നുപോം. ശത്രുനാശം വരും, രോഗവിനാശനം വർദ്ധിക്കുമായി സൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യഹൃദയമം മന്ത്രം ഇത് ഉത്തമമെത്രയും ഭക്യാ ജപിക്കടോ. ദേവാസുരോരകചാരണ കിന്നര താപസഗുഹ്യ രക്ഷോഭൂത കിംപുരുഷാപ്സരസോ മനുഷ്യാദ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും. ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ 14 ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരെ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശാനരനും കൃതാന്തനും രക്ഷോപരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ധിക്കരി വൃന്ദവും വാരണവക്രനും ആര്യനും മാരനും ധാരാഗണങ്ങളും നാനാഗൃഹങ്ങളും അശ്വനീ പുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാത്യരും നാനാപിതൃക്കളും ഭിന്നമനുക്കളും ദാനവന്മാരും ഉരക സമൂഹവും വാരമാസർത്തു സംവത്സര കൽപ്പാധികാരകനായതും സൂര്യനിവൻ തന്നെ. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞ സേവിതൻ ഉഷാവിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ ദുഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യനഗസ്കരൻ ഈശ്വരൻ സാക്ഷി സവിതാ സമസ്ത ലോകേഷണൻ പാസ്വാൻ വിവസ്വാൻ ഗന്നപസ്വാൻ ഗപസ്തിമാൻ ശാശ്വതൻ ശംഭൂ ശരണ്യൻ ചരണതൻ ലോകശിശിരാരി ഘോരതിമിരാരി ശോകോപകാരി ലോകാലോകാ വിഗ്രഹൻ പാനു ഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസാംശു സനാതനൻ സപ്താശനാർജുനൻ ആശാൻ സകലേശ്വരൻ സൂക്ത ജനാവബോധപ്രദൻ മംഗലൻ ആദിത്യനാർക്കൻ അരുണൻ അനന്തകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണുവികർത്തനൻ മാർത്താണ്ഡൻ അംശുമാൻ ഉഷ്ണകിരണൻ മിഹിരൻ വിരോചനൻ പ്രദ്യോതനൻ വരൻ ഗദ്യോതനുദ്യോതം അദ്വയൻ വിദ്യാവിനോദൻ വിഭാവസു വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരണൻ വിശ്വവന്ദ്യൻ മഹാവിശ്വരൂപൻ വിഭു വിശ്വവിഭാവനൻ വിശ്വയുഗനായകൻ വിശ്വാസഭക്തിയുക്താനാം ഗതിപ്രദൻ ചണ്ഡകിരണൻ ധരണി ദിനമണി പുണ്ടരീക പ്രബോധപ്രദനാര്യമാൻ ദ്വാദശാത്മാ പരമാത്മാ പരാപര ആതിഥേയൻ ജഗദാധിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാ ബിന്ദു നാനാത്മകൻ നാരദാദി നിഷേവിതൻ ജ്ഞാനസ്വരൂപൻ അജ്ഞാന വിനാശനൻ ധ്യാനിച്ചു കൊള്ളുമീ നിത്യമീ ദേവനെ സന്തതം ഭക്യാ നമസ്കരിച്ചിടുക. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വയുഗ സാക്ഷിണേ തേ നമ. തത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തം ആദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടു എത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തേ മരുവിനാൻ. രാവണവധം. രാഘവൻ മാതലിയോടരുളി ചെയ്തിതാകുലമെന്നിയെ തേർന്നടത്തിയിടു നീ. മാതലി തേരതിവേഗന കൂട്ടിനാൻ. ഏതുമേ ചഞ്ചലമില്ല ദശാസ്യനും മൂടിപ്പൊടി കൊണ്ടു ദിക്കുമൂടനിട ഇടകൂടി ശരങ്ങളും എന്തോരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം കണ്ടിച്ചു രാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുദാനാധിപൻ വാജികൾ തന്മയും മാതലി തന്നെയുമേറെയിടിനാൻ. ശൂലം മുസലം ഗതാദികളും മേൽക്കുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും സായകജാലം പൊഴിച്ചവയും മുറിച്ച് ആയോധനത്തിനടുത്തിതു രാമനും. ഏറ്റമണഞ്ഞും അകന്നും വലം വെച്ചും ഏറ്റമിടം വെച്ചു ഒട്ടു പിൻവാങ്ങിയും സാരഥിമാരുടെ
സൗത്യ സൗത്യ കൗശല്യവും പോരാളികളുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണം ഉണ്ടാകയുമില്ലിവ ഈ വണ്ണം ഇനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞു ദൂരം നാരദൻ പൗലസ്ത്യ രാഘവന്മാര് തൊഴിൽ കാണുകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിയിടിനാർ. വാദമടങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനീതാനും നിറച്ചിതു ഭാരമായി പാദോനിധിയും ഇളകി മറിഞ്ഞിതു പാതാളവാസികളും നടുങ്ങിയിടിനാർ. എതിർക്കിലും അമ്പരത്തോടെതിർത്തിയിടിലും രാഘവരാവണ യുദ്ധത്തിനു സമം രാഘവരാവണ യുദ്ധം ഒഴിഞ്ഞില്ല. കേവലം ഇങ്ങനെ നന്നു പുകഴ്ത്തിനാർ ദേവാദികളും. അന്നേരത്തു രാഘവൻ രാത്രീഞ്ചരന്റെ തലയൊന്നറുത്തുടൻ രാത്രിയിലിട്ടാൻ അതു നേരം അപ്പോഴേ കൂടെ മുളച്ചു കാണായിതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും ഉണ്ടായതപ്പോളതും പിന്നെ രാഘവൻ കണ്ടിച്ചു ഭൂമിയിലിട്ടാൻ അരക്ഷനാൽ ഇത്തം മുറിച്ചു 301 തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും 10 തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നു നന്നെത്രയും ഇങ്ങനെ 100,000 തല പോകിലും എങ്ങും കുറവില്ലവൻ തല 10നും. രാത്രീഞ്ചരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രം അത്രേതുലോ കുംഭകർണൻ മകരാക്ഷൻ കരൻ ബാലി വമ്പമാരീചൻ എന്നിവരൽ ആദിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനിന്നെന്തതി നിഷ്ഠൂരം നാം ഇവനെ കൊല്ലുവാൻ മടിയുണ്ടായതി ദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടിലുപായവുമേതുമെന്നു ഒന്നീശ്വര ചിന്തിച്ചു രാഘവൻ. പിന്നെയും ആ ദശകന്ധരൻ മെയ്യിൽ ബാണങ്ങൾ തൂകിയിടിനാൻ രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ. ദേവദേവൻ തിരുമേനിമേലാവോളം കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവരനുണ്ടായതുള്ളിലൊരു നിനവന്നേരം പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കേൾപ്പു കുറഞ്ഞു ദശാസിനും നിർണയം 7 ദിവസം മുഴുവനും വണ്ണമേ രോഷേണ നിന്നു ഗുരുതോരനന്തരം മാതലിതാനും തൊഴുതു ചൊല്ലിയിടിനാൽ ഏതും വിഷാദമുണ്ടാകായിക മാനസേ ഉന്നം തപോധനനാദരാൽ തന്നെ തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽപോ പൈതാമഹാസ്ത്രമതായതെന്നിങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ നന്നു പറഞ്ഞതു നീ ഇതെന്നോ എന്നോടിനി കൊന്നിടുവൻ ദശകണ്ഠനെ നിർണയം എന്നരുളി ചെയ്തു. വൈരീഞ്ചമാസ്ത്രത്തെ നന്നായി എടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യാനലന്മാരതിന്നു തരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പുക്കു ചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവുമെന്തോരു വിസ്മയം അന്നേരം തേരതിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ പാരിൽ മരാമരം വീണ പോലെ തഥാ കൽപ്പകവൃക്ഷ പുതുമലർ തൂകിനാൻ ഉൽപ്പന്നമോദേന വാനവരേവരും അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ. അർക്കനും നേരെ ഉദിച്ചാൻ അതു നേരം മന്ദമായി വീശി തുടങ്ങി പവനനും നന്നായി വിളങ്ങി 14 ലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപമാകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസരോടി അകമ്പുക്കു തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജന്മാരുതി നീലാംഗതനാദിയാം മർക്കട വീരരും ആർത്തു പുകഴ്ത്തിനാർ. അഗ്രജൻ വീണതു കണ്ടു വിഭീഷണൻ വ്യഗ്രിച്ചരികത്തു ചെന്നിരുന്ന കുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാൻ. ഒക്കെ വിധിബലമല്ലോ വരുന്നതും ഞാനിതൊക്കെ പറഞ്ഞിടിനാൻ മുന്നമേ. മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിന വീരാമഹാശയനോജിതനായ നീ
പാരിലീ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമേ വേണമെന്നുണ്ടു ദൈവത്തിനതാർക്കൊഴിക്കാവതും. ഏവം കരയും വിഭീഷണൻ തന്നോട് ദേവദേവേശനരുൾ ചെയ്തിതാതരാൾ എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ചു മഹാശൂരനാമിവൻ. തന്നെ കുറിച്ചു കരയരുതേതുമേ നന്നല്ലതു പരലോകത്തിനു സ്വകേ. വീരരായുള്ള രാജാക്കാർ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു സ്വർഗസിദ്ധിക്കു പാരം സുഹൃതികൾക്കെന്നീ യോഗം വരാ. ദോഷങ്ങളെല്ലാം ഒടുങ്ങി ദീവൻ വന്നിനി ശേഷക്രിയയ്ക്കൊരു തുടങ്ങുക വൈകാതെ. ഇത്തമരുൾ ചെയ്തു നിന്നരുളും നേരം തത്ര മണ്ഡോദരി കേണുകി വന്നിടിനാൾ. ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞു ആതങ്കം ഉൾക്കൊണ്ടു മോഹിച്ചും പുനരുടൻ ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാർ. പങ്ക്തിരതാത്മജൻ അപ്പോൾ അരുൾ ചെയ്തു പങ്ക്തിമുഖാനുജൻ തന്നോട് സാദരം രാവണൻ തന്നോട് സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ചിതി ഇനി സത്വരം. തത്ര വിഭീഷണൻ ഇവനോള ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലെ. യോഗ്യമല്ലേതുമടിയൻ ഇവനുടൽ സംസ്കരിച്ചിടുവാനെന്നു കേട്ടേറ്റവും വന്ന ബഹുമാനമോടെ രഘുത്തമൻ. പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോട് മൽബാണമേറ്റ രണാന്തേ മരിച്ചോരു കർപ്പുരാധീശ്വരനേറ്റിതു പാപങ്ങൾ മരണാന്തമെന്നാകും നീ ഏറിയ സൽഗതിയുണ്ടാവതിനു നീ ശേഷക്രിയകൾ വഴിയെ കഴിക്കൊരു ദോഷം ഇതിനേതുമേ അകപ്പെടാം. ചന്ദന ഗന്ധാദികൾ കൊണ്ടു ചിതയുമാ ആനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപദേഹമലങ്കരിച്ച് ആർത്തുവാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായുധക്രിയയും ചെയ്ത് നാരികൾ ദുഃഖം പറഞ്ഞു പൊക്കിച്ചെന്ന് ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൾ. ചെന്നു നിജ മന്ദിരം ബുക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നാർകളും. വിഭീഷണ രാജ്യാഭിഷേകം. ലക്ഷ്മണനോട് അരുൾ ചെയ്തിതു രാമനും രക്ഷോവരനാം വിഭീഷണനായി മയ ദത്തമായ ഒരു ലങ്കാരാജ്യം ഉൾപ്പൊക്കോ ചിത്തമോദാൽ അഭിഷേകം കഴിക്ക നീ എന്നതു കേട്ടു കപിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവതോയാതിതീർത്ഥ ജലങ്ങളാൽ സ്വർണ്ണ കലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തോടും താപസന്മാരുമായി ആർത്തു വിളിച്ച് അഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രദിവാകരാദിയും രാമകഥയും ഉള്ളന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുന്നു. കിരീടാദ്യാലങ്കാരവും ചെയ്തു ദാനപുരസ്കൃതം പൂജ്യനായ ഒരു വിഭീഷണനായിക്കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വെച്ചിതു. വാച്ച കുതൂഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയും എല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്നാസ്തയാ രാഘവൻ തൃക്കാക്കൽ വെച്ച് അഭിവാദ്യവും ചെയ്ത് വിഭൂഷണനാദരാൽ നക്തഞ്ചരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്രൻ അതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതകൃത്യനായേനകമെന്നു ചിൽപുരുഷൻ പ്രസാദിച്ചരുളിയിടിനാൻ. അഗ്രേ വിനീതനായി വന്നിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്ത് സന്തുഷ്ടനായരുൾ ചെയ്തു രഘുവരൻ ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കടോ. ത്വൽസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടു വധിച്ചിതു നിശ്ചയം. ലങ്കേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്ത് പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു മന്നവൻ നീ പോയി വിഭീഷണാനുജ്ഞയാ ചെന്നു ലങ്കാപുരം ബുക്കറിയിക്കണം. ത്വന്നങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപ നിഗ്രഹമാദിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കും എന്നോട് വന്നു പറക നീ സത്വരം.
എന്നതു കേട്ടു പവനതനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചരം സൽക്കരിച്ചിടിനാൻ നന്ദിതനായൊരു മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമിസുതയെ നമസ്കരിച്ചിടിനാൻ. വക്രപ്രസാദമാലോക്യ കവിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമാകുന്നു തെളിഞ്ഞുമേ വീടിനാൻ. ഇത്തം ഭവതിയോടൊക്കെ പറയുന്നു ചിത്തം തെളിഞ്ഞുരുൾ അറിഞ്ഞാലും സന്തോഷം എത്രയുണ്ടായിതു സീതയ്ക്കെന്ന എന്തു ചൊല്ലാവതു ജാനകി ദേവിയും ഗദ്ഗദവർണ്ണേന ചൊല്ലിനാളെന്തു ഞാൻ മർക്കട ശ്രേഷ്ഠ ചൊല്ലേണ്ടതുണ്ടു ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്ന് എത്ര പാർക്കേണം ഇനിയും ശുചൈവ ഞാൻ. നേരത്തതിന്നു യോഗം വരുത്തിയിടു നീ ധീരത്വമില്ലിനിയും പൊറുത്തിടുവാൻ. മാതാത്മജനം രഘുവരൻ തന്നോടു മൈഥിലീഭാഷിതം ചെന്നു ചൊല്ലിയിടിനാർ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോട് സന്തുഷ്ടനായരുൾ ചെയ്താൻ. വിരയെ നീ ജാനകി ദേവിയെ ചെന്നു വരുത്തുക ദീനതയുണ്ടുപോൽ കാണായിക കൊണ്ടുമാം. സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബര ആഭരണാനുലേപാദ്യാലങ്കാരമണിയിച്ച് ശില്പമായൊരു ശിബികല മേലാരോപ്യ മൽപുരോഭാഗേ വരുത്തുക സത്വരം. മാരുതി തന്നോടുകൂടെ വിഭീഷണൻ ആരാമദേശം പ്രവേശിച്ചു സാദരം. വൃദ്ധമാരായ നാരീജനത്തെ കൊണ്ട് മുക്താംഗിയെ കുളിപ്പിച്ചു ചമയിച്ചു തണ്ടിലടിപ്പിച്ചു കൊണ്ടു ചൊല്ലുന്നേരം ഉണ്ടായി ചമഞ്ഞൊരു നിസ്വനം. വാനരവീരരും തിരക്കിയ ജാനകി ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു യാഷ്ട്രീകരണഞ്ഞാട്ടിയ അകറ്റിനാർ. കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു വാനരന്മാരെയും ഉപദ്രവിപ്പാനുണ്ടോ ഞാനുര ചെയ്തിരു നിന്നോടിതെന്തടോ. ജാനകി ദേവിയെ കണ്ടാലു അതിനൊരു ഹാനിയെന്തുള്ളതോ പറഞ്ഞിടു നീ. മാതാവിനെ ചെന്നു കാണുന്നതുപോലെ മൈഥിലിയെ ചെന്നു കണ്ടാലും ഏവരും പാദചാരേണ വരേണമെന്നന്തികെ മേദിനി നന്ദിനി കിം തത്ര ഭൂഷണം. കാര്യാർത്ഥമായി പുരാ നിർമ്മിതമായൊരു മായാജനകജാരൂപം മനോഹരം കണ്ടു കോപം പൂണ്ടു വാദ്യവാദ്യങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോടും സീതയും തൽക്ഷണേ ചൊല്ലിനാൻ ഏതുമേ വൈകാതെ വിശ്വാസമാശുഭമൽ ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ. കുണ്ടത്തിലഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതും എനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അത് കേട്ടു രഘുത്തമ സൗമുഖ്യഭാവമാലോക്യ സസംഭ്രമം. സാമർഥ്യമേവുന്ന വാനരന്മാരുമായി ഹോമകുണ്ഡം തീർത്തു തീയും ജ്വലിപ്പിച്ച് രാമപാർശ്വം പ്രവേശിച്ചു നിന്നിടിനാൻ. ഭൂമിസുതയും അന്നേരം പ്രസന്നയായി ഭർത്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം ബദ്ധാഞ്ജലിയോടും ദേവദ്വിജേന്ദ്രതപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ. ഭർത്താവിനെയൊഴിഞ്ഞഞ്ഞിനെ ഞാൻ മമ ചിത്തെ നിരൂപിച്ചതെങ്കിലതൊന്നു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ. സാക്ഷാൽ പരമാർത്ഥം ഇന്നറിയിക്ക നീ എന്നു പറഞ്ഞുടൻ 3 വലം വെച്ച് വന്നിയിൽ ചാടിനാൻ. കിഞ്ചിൽ ഭയം വിന ദുച്ഛവനാദികൾ വിസ്മയപ്പെട്ടിരു നിശ്ചലമായിതു ലോകവും അന്നേരം. ഇന്ദ്രനും കാലനും വാശിയും വായുവ വൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനി ധരൻ താനും വിരിഞ്ചനും സുന്ദരീമാരാകും അപ്സര സ്ത്രീകളും ഗന്ധർവ കിന്നര കിംപുരുഷന്മാരും ദന്തശുകന്മാർ പിതൃക്കൾ മുനികളും ചാരണഗുഹ്യക സിദ്ധസാധ്യന്മാരും നാരദരും തമ്പുരു മുഖ്യജനങ്ങളും മറ്റു വിമാനാഗ്രഹചാരികളൊക്കവേ ചുറ്റും നിറഞ്ഞിതു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കലന്നേരം. വന്നിച്ചിതെല്ലാവരെയും നരേന്ദ്രനും രാമചന്ദ്രൻ പരമാത്മാനം അന്നേരം പ്രേമം ഉൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാൾ. സർവലോകത്തിനും കർത്താഭവാനല്ലോ സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ. അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ അജ്ഞാനനാശകനാകുന്നതും ഭവാൻ സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും
അഷ്ടവസുക്കളിൽ അഷ്ടമനായതും ലോകത്തിനാദ്യവും ആദ്യവും അന്തവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതു അശ്വനി ദേവകൾ കണ്ണുകളായതു ആദിത്യചന്ദ്രന്മാർ ശുദ്ധനായി നിത്യനായി അദ്വയനായോരും മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുടെ മായ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിലോർത്തിടുമ്പോൾ നിന്നുടെ നാമം സ്മരണമുള്ളവരുടെ ഉള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദം ഒട്ടൊഴിയാതെ അടക്കിനാൻ നിർദ്ദയം. നഷ്ടനായാൻ അവനിന്നു നിന്നാലിനി പുഷ്ടസൗഖ്യം വസിക്കാം തൊൽക്കരുണയാം. ദേവകളി തമ്പുകഴ്ത്തും ദശാന്തരെ ദേവൻ മിരിഞ്ചനും വന്ദിച്ചു വാഴ്ത്തിനാൻ. വന്ദേ പദം പരമാത്മാനം അദ്വയം വന്ദേ പദമശേഷ സ്ഥിരീകരണം കാരണം ആദ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്വമാത്രം അവ്യയമീശ്വരം സർവഹൃദി സ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞാമാത്ഭുതം. യത്നകിരീടം രവിപ്രഭം കാരുണ്യം രത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം മായാപരമജം മായാമയം മനു നായകം മായാവിഹീനം മധുദ്വിഷം മാനവം മാനഹീനം മനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം യോഗിചിന്യം സദാ യോഗിഗമ്യം മഹാ യോഗവിധാനം പരിപൂർണമച്യുതം രാമം രമണീയരൂപം ജഗദപി രാമം സദൈവ സദാ സീതാഭിരാമം ഭജേ. ഇത്തം വിധാതൃസ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചരുളുന്ന നേരം ആശ്രയാശൻ ജഗദാശ്രയാഭൂതന ആശ്രിതവത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ. ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നിതെല്ലാവരും ലങ്കേശ നിഗ്രഹാർത്ഥം വിപിനത്തിൽ നിന്ന് മംഗലാരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക. സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും പാവകനെ പ്രതിപൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചിടിനാൻ. പങ്കേരുഹാക്ഷനും ജാനകി ദേവിയെ സാങ്കേം സമാവേശ ശോഭിച്ചിതേറ്റവും സംക്രന്ദനൻ തഥാ രാമനെ നിർജ്ജര സംഘേന സാർദ്ധം വണങ്ങി സ്തുതിച്ചിതു. രാമചന്ദ്ര പ്രഭോ ഭാഗിമാം ഭാഗിമാം രാമചന്ദ്ര പ്രഭോ ഭാഗിമാം ഭാഗിമാം. ഞങ്ങളെ രക്ഷിപ്പതിന് മറ്റാരുള്ളതിങ്ങനെ കാരുണ്യപീയൂഷവാരിതേ. നിന്തിരുനാമമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേണമെൻ പോറ്റി മാനസേ. നിൻചരിതാമൃതം ചൊല്ലുവാനും എപ്പോഴേ എൻ ചെവി കൊണ്ടു കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം. യോഗമൂർത്തേ ജനകാത്മജാവല്ലഭ ശ്രീ മഹാദേവനും നിന്തിരുനാമങ്ങൾ രാമരാമേരി ജപിക്കുന്നിത് അന്വഹം. ത്വൽപാദ തീർത്ഥം ശിരസി വഹിക്കുന്നിതു എപ്പോഴും ശുദ്ധിക്കും ആ വല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവദേവേന്ദ്രനോടരുൾ ചെയ്തിതു രാഘവൻ. മൃത്യു ഭവിച്ചു കപികുലവീരരെ അത്തൽ കളഞ്ഞു ജയിപ്പിക്കുകയും വേണം. പക്വഫലങ്ങൾ കപികൾ ഭക്ഷിക്കുമ്പോൾ ഒക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊഴുകണം എന്നു കേട്ടിന്ദ്രനും എല്ലാം അരുൾ ചെയ്ക വണ്ണം വരികെന്ന് കല്യാണം ഉൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ. നന്നായി ഉറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും ചന്ദ്രചൂടൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കിയരുൾ ചെയ്തിരുന്നേരം നിന്നുടേതാതൻ ദശരഥൻ വന്നിതാൻ ഇന്നു വിമാനമാമർന്നു നിന്നെ കാൺമാൻ ചെന്നു വണങ്ങുകെന്നൻപോട് കേട്ടതാ മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹിതാനും സുമിത്രാതനയനും ആദരവോടു വന്നിച്ചു ജനകനെ ഗാഠം പുണർന്നു നിറുകയിൽ ചുംബിച്ചു ഗാഠനായ ഒരു പരമപുരുഷനെ. സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്നാനന്ദമഗ്നായി ചിന്മയനോട് പറഞ്ഞു ദശരഥൻ എൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തെ ധരിച്ചതിന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നതോ നിൻമഹാമായ മോഹിപ്പിക്കായേ എന്നെയും. കന്മഷനാശന കാരുണ്യവാരിധേ ദാതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മോദേന പോവാൻ അനുവദിച്ചിടിനാൻ.
ഇന്ദ്രാദിദേവകളോടും ദശരഥൻ ചെന്ന അമരാവതി ബുക്ക് മരുവിനാൻ. സത്യസന്ധൻ തന്നെ വന്നിച്ചനുജ്ഞയാ സത്യലോകം ചെന്നു ബുക്കു വിരിഞ്ചനും. കാർത്യായനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യാ വൃഷാരൂഢനായെഴുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്രൻ നിയോഗേന പോയിതു നാരദനാദിമഹാമുനി വൃന്ദവും. പുഷ്കരനേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരാചാരികളും നടന്നിടിനാൻ. അയോധ്യയാത്ര. മന്നവൻ തന്നെ വന്നിച്ചപേക്ഷിച്ചിതു. പിന്നെ വിഭീഷണനായ ഭക്തൻ മുത ദാസനാമെന്നെ കുറിച്ചു വാത്സല്യമേ ഉണ്ടേതാനുമെങ്കിൽ അതത്രൈവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയാ മംഗലസ്നാനവും ആചരിച്ചിടണം. മേളമായിന്നു വിരുന്നു കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടെഴുന്നള്ളിയിടുകയുമാം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടവൻ മന്നവൻ താനും അരുൾ ചെയ്തു. സോദരനായ ഭക്തൻ ഭരതൻ അയോധ്യയിൽ ആദിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നിതൂതയും ഞാൻ അവൻ തന്നോടുകൂടെ ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ. ചെന്നോരു രാജ്യത്തിൽ വാഴുക എന്നുള്ളതും സ്നാനാശനാദികളാൽ ആചരിക്കുന്നതും നൂനം അവനോടുകൂടിയേ ആവിതു എന്നു 14 സംവത്സരം തികയുന്നു എന്നുള്ളതും പാർത്തവൻ വാഴുന്നു. ചെന്നീല ഞാൻ അന്നു തന്നെ, എന്നാൽ അവൻ വന്നിയിൽ ചാടി മരിക്കുമേ പിറ്റേന്നാൾ എന്നതുകൊണ്ട് ഉഴറുന്നിതു ഞാനിക വന്നു സമയവും ഏറ്റമടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ. നിന്നിൽ വാത്സല്യമില്ലായികയമല്ലമേ സൽക്കരിച്ചിടു നീ സത്വരമെന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം. പ്രീതി അവർക്ക് വന്നാൽ എനിക്കും വരും പ്രീതി, നീ അതിനൊരു ചഞ്ചലമില്ല കേൾ. എന്നെ കനിയോടു പൂജിച്ചതിൻ ഫലം വന്നുകൂടും. കവിവീരരെ പൂജിച്ചാൽ പാനാശന സ്വർണരത്നാംബരങ്ങളാൽ വാനരന്മാർ കലംബാവും വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്ന് രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളുവാനിക പുഷ്പകമായ വിമാനവും ഉണ്ടല്ലോ. രാത്രിഞ്ചരാധിപനിത്തമുണർത്തിച്ച് വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുക എന്നതാ പൗലസ്ത്യയാനവും വന്നു വന്ദിച്ചതു. ജാനകിയോടും അനുജനോടും ചെന്ന് മാനവവീരൻ വിമാനവുമേറിനാൻ. അർക്കാത്മജാതിക വിവരന്മാരോടും നക്തഞ്ചരാധിപനോടും ജഗുത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാതരാൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്ക് പോകുന്നു. മിത്രകാര്യം കൃതമായതു നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാ. മർക്കട രാജ സുഗ്രീവ മഹാമതേ കിഷ്കിന്ധയിൽ ചെന്നു വാഴുക നീ സൗഖ്യമായി. ആശരാധീശ വിഭീഷണ ലങ്കയിൽ ആശുപോയി വാഴുക നീയും ബന്ധുവർഗവും. കാകുൽ സ്തനിത്ത അരുൾ ചെയ്തു നേരത്ത് വേഗത്തിൽ വന്നിച്ചവർകളും ചൊല്ലിനാർ. ഞങ്ങളും കൂടെ ഇവിടെ കൊണ്ട് അയോധ്യയിൽ അങ്ങു കൗസല്യാദികളെയും വന്നിച്ച് മംഗലമാറ അഭിഷേകവും കൊണ്ട് തങ്ങൾക്ക് ഉള്ളവിടെ വാണിയിടുവാൻ ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കുണ്ഠത ഞങ്ങൾക്കു തീരൂ ജഗൽ പ്രഭോ. അങ്ങനെ തന്നെ നമുക്കഭിമതം നിങ്ങൾക്കും അങ്ങനെ തോന്നിയതത്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിയിടുവൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം. സേനയാ സാർദ്ധം നിശാചര രാജനും വാനരന്മാരും വിമാനമേറിയിടിനാർ. സംസാരനാശനുജ്ഞയാ പുഷ്പകം ഹംസസമാനം സമുൽപ്പതിച്ചു തഥാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയ യുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചു തമ്പരമാംബരാന്തേ തഥാ. മിത്രാബിംബകങ്കണക്കേതനദാസനും ഉത്സംഗസീമനി വിന്യസ്യ സീതാം. ഭക്തവത്സലൻ നാലുദിക്കും പുനരാലോക്യ വത്സേ ജനകാത്മജേ ശൃണു വല്ലഭേ. സൽസേവിതേ സരസീരുകലോചനെ പശ്യ ത്രികുടാചലോത്തമാംഗസ്ഥിതം.
വിശ്വവിമാഹനമായ ലങ്കാപുരം യുദ്ധാങ്കണം കാൺകതിയിലങ്ങു ശോണിത കർദമമാം സാസ്തി പൂർണ്ണം ഭയങ്കരം. അത്രയും വാനര രാക്ഷസന്മാർ തമ്മിൽ എത്രയും ഘോരമായുണ്ടായി ഈ സങ്കരം. അത്ര ഇവ രാവണൻ വീണു മരിച്ചിതെന്ന് അസ്ത്രമേറ്റേതുമേ നിന്നുടെ കാരണം. കുംഭകർണനും മകരാക്ഷനു എന്നുടെ അമ്പുകൊണ്ടെത്ര മരിച്ചിതു വല്ലഭേ. വൃത്രാരിജിത്തും അധികായനും പുനർ അത്ര സൗമിത്രി തന്നെ ഏറ്റുത്തമേ വീണു മരിച്ചിതു. പിന്നെയും മറ്റുള്ള കൗണവാന്മാരെ കവികൾ കൊന്നിടിനാർ. സേതു ബന്ധിച്ചിതു കാണടോ സാഗരെ, സേതു ബന്ധിച്ചിതു നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ, പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം. കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം, കണ്ടാലും അങ്ങതിനത്ര രാമേശ്വരം. എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങു നീ. അത്ര വന്നെന്നെ ശരണമായി പ്രാപിച്ചിത് ഉത്തമനായ വിഭീഷണൻ വല്ലഭേ. പുഷ്കര നേത്രേ പുരോ ഭുവി കാണടോ, കിഷ്കിന്ധയാകും കവീന്ദ്രപുരീമിമാം. ശ്രുത്വാ മനോഹരം ഭർതൃവാക്യം മുതാ, പൃഥ്വീസുതയുമപേക്ഷിച്ചിതന്നേരം. താരാദിയായുള്ള വാനര സുന്ദരിമാരെയും കണ്ടങ്ങു കൊണ്ടുപോയിടണം. കൗതൂഹലമയോധ്യാപുരിവാസിനാം ചേതസീ ഭാരമുണ്ടായി വരും നിർണയം. വാനരവീരരുമൊട്ടു നാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു. ഭർതൃവിയോഗജ ദുഃഖമിന്നോളം ഇത്ര ലോകത്തിങ്കലാരറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇവരുടെ വല്ലഭമാരെയും ഇന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം. രാഘവൻ ത്രൈലോക്യനായകൻ പിൻതന്നിലുള്ള ആകൂതം അപ്പോൾ അറിഞ്ഞു വിമാനവും. ശോണീതലം നോക്കി മന്ദമന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തു രഘുത്തമൻ. വാനരവീരരെ നിങ്ങൾ നിജ നിജ മാനിനിമാരെ വരുത്തുവിനേവരും. മർക്കടവീരരും കേട്ടു മോദേന കിഷ്കിന്ധവുക്കു നിജാംഗനമാരെയും പോകെന്നു ചൊല്ലി വിമാനം കരേറ്റിനാർ. ശാഖാമൃഗാധിപന്മാരും കരേറിനാർ. താരാർമകളായ ജാനകീ ദേവിയും താരാരും ആദികളോട് മോദാന്വിതം ആലോകനാലാപം മന്ദഹാസാദി ഗാഠാലിംഗന ഭൂജലനാദികൾ കൊണ്ടും സംഭാവനം ചെയ്തവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും. വിശ്വൈകനായകൻ ജാനകിയോടരുളി ചെയ്തിതു പരമാനന്ദ സംയുതം. പശ്യ മനോഹരേ ദേവി വിചിത്രമായി ദൃശ്യമൂകാജലതുംഗമെത്രയും. അത്രൈവ വൃത്രാരിപുത്രനെ കൊന്നതും മുക്താംഗി പഞ്ചവടി നാം ഇരുന്നിടം. വന്നിച്ചുകൊൾഗസ്ത്യാശ്രമം ഭക്തിപൂണ്ട് ഇന്ദീവരാക്ഷി സുതീഷ്ണശ്രമത്തെയും ചിത്രകൂടാചലം പണ്ടു നാം വാണേടം. അത്രൈവ കണ്ടു ഭരതനെ നാമടോ ഭദ്രേ മുതാ ഭരദ്വാജാശ്രമം കാൺക. ശുദ്ധീകരം യമുനാതട ശോഭിതം ഗംഗാ നദിയിൽ അതിന്നങ്ങു ശൃംഗാതിവേരൻ ഗുഹൻ വാഴുന്ന നാടടോ. പിന്നെ സരയൂ നദിയതിന് അങ്ങേതും ധന്യമയോധ്യാ നഗരം മനോഹരേ. ഇത്തമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശു താണു വിമാനവും. വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും. രാമനും ചോദിച്ചതപ്പോൾ അയോധ്യയിൽ ഒന്നില്ലയല്ലീ മുനെ. മാതൃജനത്തിനും സൗഖ്യമല്ലീ മമ, സോദരന്മാർക്കും ആചാര്യജനത്തിനും. താപസശ്രേഷ്ഠൻ അരുൾ ചെയ്തന്നേരം താപമൊരവർക്കും ഇല്ല അയോധ്യാപുരേ. നിത്യം ഭരത ശത്രുഘ്നന്മാരാ കുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ച ഭക്ത്യാ ജടാവൽക്കലാദികളും പൂണ്ട സത്യസ്വരൂപനാം നിന്നെയും പാർത്ത് ആഹന്ത സിംഹാസനെ പാതുകം വെച്ച് മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്ത് കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു സമ്മതന്മാരായിരിക്കുന്നിതെപ്പോഴും. ത്വൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നിതു ചിൽപുരുഷ പ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ. സീതാഹരണവും സുഗ്രീവ സൗഖ്യവും യാതുദാനന്മാരെ ഒക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമവും കണ്ടിതൊക്കവേ. ആദിമധ്യാന്തമില്ലാതെ പരബ്രഹ്മം ഏതും ഇരിക്കരുതാതൊരു വസ്തുനി. സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ
മോക്ഷപ്രദൻ നിന്തിരുവടി നിർണയം. ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ ധനന്തൻ ജഗൽ പ്രഭോ, ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം. ചെന്ന് അയോധ്യാപുരം പുക്കിടടുത്ത നാൾ കർണാമൃതമാം മുനിവാക്കു കേട്ടുപോയി. പർണശാലാമകം പുക്കിതു രാഘവൻ, പൂജിതനായി ഭാര്യ സമന്വിതം. രാജീവ നേത്രനും പ്രീതി പൂണ്ടിടിനാൻ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു, നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ, നമസ്തേ ഋഷികേശ രാമ രാഘവ രാമ, നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്തകർമാർപ്പണം ഭവതി കരോമി ഞാൻ, സമസ്തമപരാധം ക്ഷമസ്വ ജഗൽപദേ.